രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ശബ്ദമില്ല എന്താ? ഹരേ കൃഷ്ണ തുടങ്ങുന്നേ ഉള്ളൂ മാതാജി. ഹരേ കൃഷ്ണ കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഉമ്മജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപ്രതാക സ്വാമിൻ നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാതാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിശുരാധ ഗോവിന്ദന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം പ്രഭോരസികാഭുവിഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. गुरो मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते ग्रंथरा श्रीमद् भागवतम की जय. श्री प्रभुपाद की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. സാധയിത്വാ ജാതശത്രോഃ സുംരാജ്യം കിതവൈർഹൃതം ഘാതയിത്വാ സദൂരാത്മനഃ കജസ്പർശതായുഷഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാധയിത്വാ ജാതശത്രോഃ സുംരാജ്യം കിതവൈർഹൃതം ഘാതയിത്വാ സദൂരാത്മനഃ കജസ്പർശതായുഷഃ. സാധയിത്വ നിർവഹിക്കപ്പെട്ട ശേഷം അജാതശത്രുവോ ശത്രുരഹിതന്റെ സ്വന്തം രാജ്യം ഹിതവൈഹി കുശലക്കാരായവരാൽ ദുര്യോധനനും കൂട്ടരും കൃതം അപഹരിച്ചെടുത്തു. ഘാതയിത്വ വധിച്ച ശേഷം അസതഃ തത്വദീക്ഷയില്ലാത്ത രാജ്ഞിയുടെ കച തലമുടി കെട്ട്
സ്പർശ പരുക്കമായി കൈകാര്യം ചെയ്തു. ക്ഷത കുറഞ്ഞു. ആയുഷ ആയുസ്. വർത്തനം ഭാഗം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ചേ. അജാത ശത്രുവായ യുധിഷ്ഠിരന്റെ രാജ്യം കൗശലക്കാരായ ദുര്യോധനും കൂട്ടരും തന്ത്രപരമായി അപഹരിച്ചു. ഭഗവത് അനുഗ്രഹത്താൽ രാജ്യം വീണ്ടെടുക്കപ്പെടുകയും ദുര്യോധന പക്ഷത്ത് ചേർന്ന തത്വദീക്ഷയില്ലാത്ത രാജാക്കന്മാർ ഭഗവാനാൽ വധിക്കപ്പെടുകയും ചെയ്തു. രാജ്ഞി ദ്രൗപദിയുടെ തലമുടിക്കെട്ടിനെ പരുക്കമായി കൈകാര്യം ചെയ്യാൽ മറ്റുള്ളവരുടെ ആയുസ് ന്യൂനീകരിക്കപ്പെടുകയും അവരും മരണപ്പെടുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിവിടെ സിറ്റുവേഷൻ എന്താണ്? യുദ്ധം കഴിഞ്ഞു, എല്ലാവരും മരണപ്പെട്ടു അല്ലെ. കുറെ പേര് രണ്ടു പക്ഷത്തുള്ള പഞ്ചപാണ്ഡവർ ഒഴികെയുള്ള എല്ലാവരും മരണപ്പെടുകയുണ്ടായി അല്ലെ. അപ്പൊ എല്ലാ മരിച്ചവർക്ക് വേണ്ടിയും ഉദകക്രിയ ചെയ്യാൻ വേണ്ടി ഗംഗയിലേക്ക് എല്ലാവരും പോകേണ്ടായി. ഒരു ഘോഷയാത്ര പോലെ സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ഘോഷയാത്ര പോലെ അവര് ആ ചടങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് ഗംഗയിൽ വന്ന് വീണ്ടും സ്നാനം ചെയ്തു അല്ലെ. സ്നാനം ചെയ്ത് തിരിച്ചു രാജ്യത്തേക്ക് വന്നു. ഇപ്പൊ രാജ്യത്തിലുള്ള എല്ലാവരും ദുഃഖത്തിലാണ്. കാരണം എല്ലാവരുടെയും ബന്ധുക്കളെ മരിച്ചു. ആരൊക്കെയാ ഉള്ളത് രാജ്യത്ത് എന്ന് പറഞ്ഞു അല്ലെ. ധൃതരാഷ്ട്രൻ, ഗാന്ധാരി, കുന്തി മഹാറാണി, അതുപോലെ പഞ്ചപാണ്ഡവർ, ദ്രൗപദി, ഉത്തര, പിന്നെ സ്ത്രീകളായിട്ടുള്ള എല്ലാവരും അവിടെ ഉണ്ട് അല്ലെ. പുരുഷന്മാര് മാത്രമാണ് യുദ്ധത്തിൽ മരണപ്പെട്ടത്. അതുകൊണ്ടാണ് അർജുന വിഷാദ യോഗത്തിൽ ദുഃഖിക്കുന്നുണ്ടായത് അല്ലെ. പുരുഷന്മാരെല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ നാഥനില്ലാത്തവരായി പോകും എന്നൊക്കെ പറഞ്ഞാണ് അർജുനൻ വ്യസനിച്ചത് അല്ലെ. അപ്പൊ ആ സ്ത്രീകളൊക്കെ, ആ മരണപ്പെട്ട പുരുഷന്മാരുടെ ഒക്കെ സ്ത്രീകളൊക്കെ അവിടെയുണ്ട്. അപ്പൊ എല്ലാവരും ഭയങ്കര വിലാപത്തിലായിരുന്നു, സങ്കടത്തിലായിരുന്നു. അവരൊക്കെ ഭഗവാൻ ആശ്വസിപ്പിച്ചു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നു അജാത ശത്രുവായ യുധിഷ്ഠിരന്റെ രാജ്യം. അതായത് അജാത ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും യുധിഷ്ഠിരന് ഒരു ശത്രുക്കൾ പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. ശത്രുക്കൾ ഇല്ലാതെ ആയിട്ടില്ല, അജാത ശത്രു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഒരു ശത്രുക്കളും ഇല്ലാത്ത ഒരു ആളെന്നാണ്. അപ്പൊ ചോദിക്കും, ദുര്യോധനൊക്കെ ശത്രുപക്ഷത്തല്ലേ ഉണ്ടായത് എന്നല്ലേ. ദുര്യോധന ശത്രുത ഉണ്ടായിരിക്കാം, പക്ഷെ യുധിഷ്ഠിരന് ഒരാളോടും ശത്രുതയില്ലാത്തൊരു വ്യക്തിയാണ്. ആരെയും ശത്രുവായിട്ട് കണക്കാക്കുന്ന ആളല്ല യുധിഷ്ഠിരൻ. അതുകൊണ്ടാണ് യുധിഷ്ഠിരനെ അജാത ശത്രു എന്ന് പറയുന്നത്. അപ്പോ അജാത ശത്രുവായ യുധിഷ്ഠിരന്റെ രാജ്യം കൗശലക്കാരായ ദുര്യോധനനും കൂട്ടരും തന്ത്രപരമായി അപഹരിച്ചു. ശരിക്കും ഇത് യുധിഷ്ഠിരന് അവകാശപ്പെട്ടതാണ് അല്ലെ. പാണ്ഡുവാണ് അവിടെ രാജാവായിട്ടുണ്ടായിരുന്നത്. അപ്പോ അത് മാത്രല്ല, ഇവര് രണ്ടുപേരും, അതായത് ദുര്യോധനനെക്കാളും മൂത്ത ആളാണ് യുധിഷ്ഠിരൻ. ഈ കൗരവരുടെ പക്ഷത്തിലുള്ള എല്ലാവരിലും മൂത്ത വ്യക്തി, ഏറ്റവും ഉയർന്ന പ്രായം കൂടിയ വ്യക്തി യുധിഷ്ഠിരനാണ്. ആ ഒരു രീതിയിലും യുധിഷ്ഠിരന് രാജാവകാശമുണ്ട്. ഇനി ഒരു വേള അത് രണ്ടായി ഡിവൈഡ് ചെയ്താൽ പോലും എന്താണ്, പാണ്ഡവർക്ക് ഒരു പോർഷൻ വരും. അപ്പൊ അവിടെയും രാജാവാകേണ്ടത് ആരാണ്? യുധിഷ്ഠിരനാണ് അല്ലെ. അപ്പൊ അതൊന്നും കൊടുക്കാതെ എല്ലാം സ്വന്തമായി അപഹരിച്ചു വെച്ചിരിക്കുകയായിരുന്നു ദുര്യോധനനും കൂട്ടരും. അപ്പൊ അങ്ങനെയുള്ള ദുര്യോധനെയും കൂട്ടരെയും നമ്മളിപ്പോ തോൽപ്പിച്ചു അല്ലെ. യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടേണ്ടായി അവര്. അങ്ങനെ ഭഗവത് അനുഗ്രഹത്താൽ രാജ്യം വീണ്ടെടുക്കപ്പെടുകയും ഭഗവാനാണ് അവരെ സംരക്ഷിച്ചത് അല്ലെ. ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ടാണ് പാണ്ഡവര് യുദ്ധം ചെയ്യിച്ചത്. അല്ലെങ്കിൽ എല്ലാ തരത്തിലും സേനാബലം അവർക്ക് കൂടുതലായിരുന്നു. അതുപോലെ ഭീഷ്മരും ദ്രോണരും അവരുടെ കൂടെയായിരുന്നു അല്ലെ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജയിക്കപ്പെടാൻ പറ്റാത്ത യോദ്ധാക്കളാണ്. അവരൊക്കെ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവർക്ക് തോൽപ്പിക്കാൻ സാധിച്ചത്. അങ്ങനെ അവരെയൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ രാജ്യം വീണ്ടെടുക്കാൻ സാധിച്ചു. അവർക്ക് യുധിഷ്ഠിരന്. ദുര്യോധന പക്ഷത്ത് ചേർന്ന തത്വദീക്ഷ ഇല്ലാത്ത രാജാക്കന്മാർ ഭഗവാനാൽ വധിക്കപ്പെടുകയും ചെയ്തു. അപ്പോ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്ന എല്ലാ രാജാക്കന്മാരും ഇവിടെ ഭഗവാനാൽ വധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ ശരിക്കും എന്താണ്, ആയുധമൊന്നും കൈകൊണ്ട് തൊട്ടിട്ട് പോലും ഇല്ല. അപ്പോ ഭഗവാന്റെ നിശ്ചയമായിരുന്നു അവരെ ആ യുദ്ധത്തിൽ വധിക്കുക എന്നുള്ളത്. പക്ഷെ അതിന് അർജുനൻ ഒരു നിമിത്തമായി എന്ന് മാത്രമല്ല ഇവിടെ പറയുന്നു ഭഗവാനാൽ വധിക്കപ്പെടുകയും ചെയ്തു എന്ന്. രാജ്ഞി ദ്രൗപദിയുടെ തലമുടിക്കെട്ടിനെ പരുക്കമായി കൈകാര്യം ചെയ്യാൻ മറ്റുള്ളവരുടെ ആയുസ് ന്യൂനീകരിക്കപ്പെടുകയും അവരും മരണപ്പെടുകയും ചെയ്തു. അപ്പോ ദുശാസനും ദുര്യോധനനും ഒക്കെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദിയുടെ തലമുടിക്കെട്ടിലാണ് പിടിച്ചു വലിച്ച് അപമാനിക്കുകയുണ്ടായത് അല്ലെ. അങ്ങനെ ചെയ്തതിനാൽ തലമുടിക്കെട്ടിനെ പരുക്കമായി കൈകാര്യം ചെയ്തത് കൊണ്ട് തന്നെ അവരുടെയും ആയുസ് ഇല്ലാണ്ടായി, അവരും മരണപ്പെട്ടു എന്നാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കി ചെയ്യും. പ്രതാപാർഹമായ ദിനങ്ങളിൽ അഥവാ കലിയുഗ ആരംഭത്തിന് മുൻപ് ബ്രാഹ്മണരും ഗോക്കളും സ്ത്രീജനങ്ങളും ശിശുക്കളും വൃദ്ധരും യഥോചിതമായി സംരക്ഷിക്കപ്പെട്ടിരുന്നു. അതായത് നമ്മള് മനസ്സിലാക്കേണ്ടത്, മഹാഭാരത യുദ്ധ സമയത്ത് കലിയുഗം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ബിഗിനിങ് സ്റ്റേജിൽ ഉണ്ടായിരുന്നു. ആ കലിയുഗ സന്ധ്യ എന്നാണ് പറയുന്നത്. യുഗസന്ധ്യ സമയത്താണ്
മഹാഭാരത യുദ്ധം നടക്കുന്നത്. അതായത് കലി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഭഗവാൻ അപ്രത്യക്ഷമായ ആ സമയം തൊട്ടാണ് കലി ശരിക്കും സ്റ്റാർട്ടായത്. അപ്പൊ അതിന് തൊട്ട് മുമ്പേ ഉള്ള സ്റ്റേജ് ആണ് ഏത് ഈ മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയം ഒരു യുഗസന്ധ്യ എന്നാണ് പറയുന്നത് ആ ഒരു മഹാഭാരത യുദ്ധ സമയത്ത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പ്രതാപാർഹമായ ദിനങ്ങളിൽ അഥവാ കലിയുഗ ആരംഭത്തിന് മുൻപ് ബ്രാഹ്മണരും ഗോക്കളും സ്ത്രീജനങ്ങളും ശിശുക്കളും വൃദ്ധരും യഥോചിതമായി സംരക്ഷിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഇവർക്കൊക്കെ സംരക്ഷണം കൊടുത്തിരുന്നു പണ്ട് കാലങ്ങളിൽ, അതായത് കലിയുഗത്തിന് മുമ്പേ. അപ്പൊ കലിയുഗത്തിൽ ഇപ്പൊ അതൊന്നും കൊടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ. ബ്രാഹ്മണരെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പശുക്കളെയൊക്കെ സംരക്ഷിച്ചു, സ്ത്രീകളെയും കുട്ടികളെയും അതുപോലെ വൃദ്ധരെയും യഥാരീതിയിൽ അവരറിയിക്കുന്ന രീതിയിൽ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ സംരക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ആത്മീയ ജീവിത പ്രാപ്തിക്ക് ഉതകുന്ന ശ്രേഷ്ഠമായ ശാസ്ത്രീയ സംസ്കാരമായ വർണ്ണാശ്രമ വ്യവസ്ഥകളെ ബ്രാഹ്മണ സംരക്ഷണം പരിരക്ഷിക്കുന്നു. അപ്പോ ബ്രാഹ്മണ സംരക്ഷണം അത് എന്താണ്, വർണ്ണാശ്രമ വ്യവസ്ഥകളെ ബ്രാഹ്മണ സംരക്ഷണം പരിരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ആത്മീയ ജീവിത പ്രാപ്തിക്ക് ഉതകുന്ന ശ്രേഷ്ഠമായ ശാസ്ത്രീയ സംസ്കാരമായ വർണ്ണാശ്രമ വ്യവസ്ഥ. ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ്, ആദ്യം തന്നെ ബ്രഹ്മചര്യം, അത് വിദ്യാഭ്യാസ കാലഘട്ടമാണ്. പിന്നീട് ഗൃഹസ്ഥാശ്രമം, അത് എന്താണ്, വിവാഹം കഴിച്ച് ഒരു ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. അത് കഴിഞ്ഞ് വാനപ്രസ്ഥം, പുരുഷന്മാർക്ക് 50 വയസ്സ് കഴിഞ്ഞാൽ വാനപ്രസ്ഥം സ്വീകരിക്കണം എന്നാണ് കണക്ക്. അവര് വിജന സ്ഥലത്ത് പോയി ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണം എന്നാണ് അർത്ഥം ആ സമയത്ത്. അതായത് 50 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ വാനപ്രസ്ഥം സ്വീകരിക്കണം. അത് കഴിഞ്ഞ് സന്യാസം, അതാണ്. ഇങ്ങനെ 4 ആശ്രമങ്ങളാണ്. വർണ്ണം നമുക്കറിയാം, വർണ്ണവും ആശ്രമവും 4 ആശ്രമങ്ങളാണ് ഈ പറഞ്ഞത്. വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചാതുർവർണ്ണ്യം മയാശിഷ്ടം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ബ്രാഹ്മണർ, ശൂദ്രർ, ഈ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളുമാണ് അല്ലെ. ആത്മീയ ജീവിത പ്രാപ്തിക്ക് ഉതകുന്ന രീതിയിലാണ് ഭഗവാൻ ഈ വർണ്ണ ആശ്രമ വ്യവസ്ഥകളെ തന്നിട്ടുള്ളത്. അങ്ങനെയുള്ള വ്യവസ്ഥകളെ ബ്രാഹ്മണ സംരക്ഷണം പരിരക്ഷിക്കുന്നു. അപ്പൊ ബ്രാഹ്മണരെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യവസ്ഥയും സംരക്ഷിക്കപ്പെടും. ഭോജ്യത്തിന്റെ അദ്ഭുത രൂപമായ പയസ്സിനെ ഗോസംരക്ഷണം വഴി നിലനിർത്തുന്നു. അതായത് ജീവിതത്തിന്റെ ഉത്കൃഷ്ട ലക്ഷ്യങ്ങളെ ഗ്രഹിക്കാൻ മസ്തിഷ്കത്തിലെ സൂക്ഷ്മ കോശങ്ങളെ പരിരക്ഷിക്കാനായി ക്ഷീരം ഉതകുന്നു. അപ്പൊ പശുക്കളെ ഉത്കൃഷ്ട ലക്ഷ്യങ്ങളെ, അതായത് നമ്മുടെ മസ്തിഷ്കത്തില് സൂക്ഷ്മ കോശങ്ങളെ പരിരക്ഷിക്കാൻ സാധിക്കുന്ന അത്രയും പോഷകമാണ് പശുക്കൾ നമുക്ക് തരുന്ന പാലിലും അതുപോലെ പാൽ ഉൽപ്പന്നങ്ങളിലും അല്ലെ. പാലിൽ നിന്ന് നമുക്ക് തൈര് കിട്ടും, വെണ്ണ കിട്ടും, നെയ്യ് കിട്ടും അല്ലെ. ഇതൊക്കെ എന്തിനു ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്, നമ്മുടെ മസ്തിഷ്കത്തിലെ സൂക്ഷ്മ കോശങ്ങളെ പരിരക്ഷിക്കാൻ സാധിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആരെ സംരക്ഷിക്കുന്നു? ഗോസംരക്ഷണം ചെയ്യുന്നു അല്ലെ. ഗോക്കളാണ് നമുക്ക് ഈ പാല് തരുന്നത് അല്ലെ. ആ പാലിൽ നിന്നാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ പശുക്കളെ സംരക്ഷിക്കുന്നു. പശുക്കളെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റും? നമ്മുടെ മസ്തിഷ്കത്തിലെ ആ ബ്രെയിൻ പവർ അല്ലെ, ആ ബ്രെയിൻ പവർ കൂട്ടുന്ന ഒന്നാണ് ഈ നെയ്യ്, പാല്, തൈര് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വെണ്ണ, അതൊക്കെ ഭഗവാൻ കൂടുതൽ കഴിച്ചിട്ടുള്ളത് വെണ്ണയാണ് അല്ലെ. സമൂഹത്തിന്റെ സ്ത്രീത്വം, സ്ത്രീ സംരക്ഷണം കാത്തു സൂക്ഷിക്കുന്നു. സമൂഹത്തിന്റെ സതീത്വം, സ്ത്രീ സംരക്ഷണം കാത്തു സൂക്ഷിക്കുന്നു. തന്മൂലം സമാധാനം, പ്രശാന്തത, ജീവിത പുരോഗതി എന്നിവ ഹേതുവായ സത്സന്തതികൾ പ്രാപ്തമാക്കുന്നു. സ്ത്രീകളെ സംരക്ഷിക്കുന്നത് വഴി എന്താണ് സംഭവിക്കുന്നത്? സമാധാനം, പ്രശാന്തത, ജീവിത പുരോഗതി, അതുപോലെ സത്സന്തതികൾ അല്ലെ. നല്ല കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ സ്ത്രീകളെ പരിരക്ഷിക്കുക തന്നെ വേണം. അപ്പോ സ്ത്രീകളെ പരിരക്ഷിക്കുമ്പോൾ വീട്ടിൽ എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും അല്ലെ, പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ഉണ്ടാവും, പ്രശാന്തത ഉണ്ടാവും, ജീവിത പുരോഗതി, അതൊക്കെ ആ ഒരു സ്ത്രീ സംരക്ഷണത്തിലൂടെ ഉണ്ടാകുന്നു. അതുപോലെ നല്ല കുട്ടികൾ ഉണ്ടാകുന്നു. സ്ത്രീകൾ നന്നായി സംരക്ഷിക്കപ്പെടുമ്പോൾ അവരുടെ മനസ്സും എന്തായിരിക്കും? കാമായിരിക്കും അല്ലെ. ഇന്നത്തെ കാലത്ത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷെ എന്താണ്, പുരുഷന്മാർ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ടെൻഷൻ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടെന്ന് അല്ലെ. അത് കുട്ടികളിലും ബാധിക്കും ശരിക്കും അങ്ങനെ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ. ശിശു സംരക്ഷണം മുഖേന ഭൗതിക ബന്ധനത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള പാത തയ്യാറാക്കുന്നതിനുള്ള ഒരു ശ്രേഷ്ഠ അവസരം മനുഷ്യ ജീവിതത്തിൽ നൽകപ്പെടുന്നു. ഇത്തരം ശിശു സംരക്ഷണം പരിശുദ്ധ ജീവിതത്തിന്റെ ആരംഭമായ ഗർഭാധാന സംസ്കാരം എന്ന ശുദ്ധീകരണ പ്രക്രിയ മൂലം ശിശുവിനെ ഗർഭം ധരിക്കുന്ന ദിനം മുതൽ തന്നെ ആരംഭിക്കുന്നു. ഇപ്പൊ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് ഗർഭാധാന സംസ്കാരം. ഗർഭാധാന സംസ്കാരം ഒരു സ്ത്രീ ഗർഭവതി ആകുമ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോ ഇന്നത്തെ കാലത്ത് നമുക്ക് കൂടുതൽ ഈ ഗർഭാധാന സംസ്കാരം ഒന്നും പറഞ്ഞു തരാൻ പോലും എനിക്കും അറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് അതൊന്നും
സമൂഹത്തിൽ കാണില്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റും, ഇപ്പോ അച്ഛനും അമ്മയും കൃഷ്ണാബോധത്തിലാണെങ്കിൽ അവര് നിയന്ത്രിതമായ ലൈംഗിക ജീവിതമാണ് തുടർന്നുകൊണ്ട് പോകുന്നുണ്ടാവുക എന്ന് മാത്രമല്ല, അവരെല്ലാ ഏകാദശി അതുപോലെ വൈഷ്ണവ തിഥികളിലൊക്കെ ഉപവസിക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. കൂടുതൽ നാമം ജപിക്കും. ഈ സ്ത്രീകൾ ഗർഭിണികളായിരിക്കുമ്പോൾ കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ നാമം കേൾക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ ഏകാദശി ദിവസങ്ങളിൽ ഉപവസിക്കുക, ഇതൊക്കെ നമുക്ക് എന്താണ് ഇന്ദ്രിയ നിയന്ത്രണം വരുത്തും. അതുപോലെ ആ കുട്ടി നല്ലൊരു കുട്ടിയായി വരാനും ഉപകരിക്കും. അപ്പോൾ ഗർഭാധാന സംസ്കാരം കുറച്ച് ഡിഫറെന്റ് ആണ്. അത് കുറച്ച് എന്താ പറയാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതാണ്. അത് ഏതെങ്കിലും ക്ലാസ്സിൽ ആരെങ്കിലും എടുത്തു തരും കേട്ടോ. അത് ഗർഭാധാന സംസ്കാരമായിട്ട് തന്നെ ഒരു ക്ലാസ് തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈവ് ക്ലാസ്സിൽ ഏതോ ഒരു ക്ലാസ് തന്നെ ഉണ്ടത്. അപ്പോ അങ്ങനെ ആ ഗർഭാധാന സംസ്കാരം എന്ന ശുദ്ധീകരണ പ്രക്രിയ മൂലം നമുക്ക് ശിശുവിന്റെ, ഗർഭസ്ഥനായിരിക്കുന്ന ശിശുവിന്റെ അല്ലെങ്കിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കുട്ടിയുടെ ജന്മം മുതലേ ആ കുട്ടി ഒരു വൈഷ്ണവനായി മാറാനുള്ള ഒരു പ്രൊസീജിയർ അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അത്രയും നല്ല രീതിയിൽ ഒരു കുട്ടിയായിട്ട് ആ കുട്ടിക്ക് വരാനുള്ള സാഹചര്യം അതിലൂടെ ഉണ്ടാകുന്നു. മൃത്യുവിന് ശേഷം ശ്രേഷ്ഠമായ ജന്മത്തിന് സ്വയം സജ്ജമാകുന്നതിനുള്ള ഒരു അവസരം വൃദ്ധ സംരക്ഷണത്തിലൂടെ അവർക്ക് നൽകപ്പെടുന്നു. അപ്പോൾ മൃത്യുവിന് ശേഷം ശ്രേഷ്ഠമായ ജന്മത്തിന് സ്വയം സജ്ജമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്കറിയാം, എല്ലാവർക്കും പുനർജന്മം ഉണ്ടല്ലേ. ജന്മ മൃത്യുചരാ വ്യാധി, ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. നമ്മൾ ഒട്ടും തന്നെ ഭക്തിയുത സേവനം ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അവര് വൃദ്ധാവസ്ഥയിൽ നമ്മൾ പരിരക്ഷിക്കുന്നത് വഴി അവർക്ക് ശ്രേഷ്ഠമായ ഒരു ജന്മം, അടുത്ത ജന്മം ലഭിക്കാൻ അവർക്ക് തക്കതായിട്ടുള്ള ഒരു സാഹചര്യം അവർക്ക് നൽകപ്പെടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതായത് മൃത്യുവിന് ശേഷം ശ്രേഷ്ഠമായ ജന്മത്തിന് സ്വയം സജ്ജമാകുന്നതിനുള്ള ഒരു അവസരം വൃദ്ധ സംരക്ഷണത്തിലൂടെ അവർക്ക് നൽകപ്പെടുന്നു. പരിഷ്കൃതരായ നായകൾക്കും പൂച്ചകൾക്കും സമാനമായ സംസ്കാരത്തിന് വിപരീതമായി വിജയപ്രദമായ മാനവരാശിയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളെ ആധാരമാക്കിയുള്ളതാകുന്നു ഈ സമ്പൂർണ്ണ ജീവിത ആദർശം. മുകളിൽ പ്രസ്താവിച്ച നിരപരാധികളായ ജീവസൃഷ്ടികളെ വധിക്കുന്നത് സർവദാ നിരുദ്ധമാണ്. എന്തെന്നാൽ അവയെ അനാദരിക്കുന്നതിനാൽ മാത്രം ഒരാൾ തന്റെ ആയുസ് നഷ്ടപ്പെടുത്തുന്നു. കലിയുഗത്തിൽ അവയൊക്കെ യഥോചിതമായി സംരക്ഷിക്കപ്പെടാകിയാൽ വർത്തമാന തലമുറയുടെ ആയുസ് ഗണ്യമായി ന്യൂനീകരിക്കപ്പെട്ടിരിക്കുന്നു. യഥോചിതമായ സംരക്ഷണത്തിന്റെ അപര്യാപ്തത ഹേതുവായി സ്ത്രീകൾ ചാരിത്ര്യവതികളല്ലാത്തവരായി തീരുകയാൽ വർണ്ണസങ്കരം എന്ന് വിശേഷിക്കപ്പെടുന്ന അനാവശ്യ സന്തതികൾ ഉണ്ടാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ചാരിത്ര്യവതിയായ സ്ത്രീയെ നിന്ദിക്കുക എന്നാൽ ആയുർദൈർഘ്യത്തിന് അത്യാഹിതം ക്ഷണിച്ചു വരുത്തുക എന്നർത്ഥം. ഉത്തമ പതിവ്രതയായ ദ്രൗപദിയെ ദുര്യോധന ഭ്രാതാവായ ദുശാസനൻ അപമാനിക്കുകയാൽ ആയുസ് എത്താതെ ആ ദുർമാർഗികൾ വധിക്കപ്പെട്ടു. മുകളിൽ പ്രസ്താവിച്ച ഭഗവാന്റെ കർക്കശ നിയമങ്ങളിൽ ചിലതാണിവ. ഇപ്പോ ഭഗവാനാൽ തന്നിട്ടുള്ളതാണ് ഈ നിയമം അല്ലെ. ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും പേര് സംരക്ഷിക്കപ്പെടണം. ആരൊക്കെയാണ്? ബ്രാഹ്മണര് സംരക്ഷിക്കപ്പെടണം, ഗോക്കൾ സംരക്ഷിക്കപ്പെടണം, സ്ത്രീകള്, കുട്ടികള്, വൃദ്ധര്, ഇവരൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെ. ഇങ്ങനെ സംരക്ഷിക്കപ്പെടാത്ത ഒരു സ്ത്രീയുടെ സ്ഥിതി എന്താ പറയുന്നത്? വർണ്ണസങ്കരം സംഭവിക്കാൻ കാരണമാകുന്നു. അവര് ചാരിത്ര്യവതികളല്ലാതായി മാറി വർണ്ണസങ്കരം സംഭവിക്കാൻ കാരണമാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകളെ പ്രത്യേകം, സ്ത്രീകളും കുട്ടികളും എപ്പോഴും എന്താണ്? ആശ്രിതരാണ് അവരല്ലേ. അവർക്ക് കൃത്യമായ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ചാരിത്ര്യവതിയായ ഒരു സ്ത്രീയെ നിന്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിന്ദിച്ചവർക്ക് ആയുർദൈർഘ്യം കുറഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ദുശാസനൻ, അദ്ദേഹം ആയുസ് എത്താതെയാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളത്. ഭഗവാനാൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യക്തികൾ, അതായത് പതിവ്രതയായിട്ടുള്ള സ്ത്രീകളെ അപമാനിക്കുന്നവര് വേഗത്തിൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ആയുസ് എത്തുന്നതിന് മുമ്പേ മരണപ്പെടുന്നു. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ആരെങ്കിലും തന്നെ വധിച്ചാൽ, ഇവിടെ നമ്മൾ കണ്ട കോntestant എന്തായിരുന്നു? അശ്വത്ഥാമാവ് കുട്ടികളെയാണ്, അതും ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത് അല്ലെ. അതൊക്കെ വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യാചയിത്വാശ്വമേധൈസ്തം ത്രിഭിരുത്തമകൽപകൈഃ തതശ്യ പാവനം ദിക്ഷു ശതമന്യോരിവാതനോത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാചയിത്വാശ്വമേധൈസ്തം ത്രിഭിരുത്തമകൽപകൈഃ സത്യശഃ പാവനം ദിക്ഷു ശതമന്യോരിവാതനോത്.
സദൃശപാവനം വാമ്യോരിവാദനാത് ഹരേ കൃഷ്ണ. യാചയിത്വ ഹരേ കൃഷ്ണ. അനുഷ്ഠിക്കുകയാൽ അശ്വമേധയാഗം തം അദ്ദേഹത്തെ യുധിഷ്ഠിരരാജാവ് ത്രിഭിഹി 3 ഉത്തമ ശ്രേഷ്ഠമായ കൽപ്പകൈഹി ഉചിതമായ ദ്രവ്യങ്ങൾ സംഭരിച്ച് യോഗ്യരായ പുരോഹിതരാൽ നടത്തപ്പെട്ടു. തത് ആ യശസ് പാവനമായ ദിക്ഷു സർവദിക്കുകൾ ശതമന്യോഹോ അത്തരം 100 യാഗങ്ങൾ അനുഷ്ഠിച്ച ഇന്ദ്രൻ ഇവ പോലെ അതനോട് വ്യാപിപ്പിച്ചു. ദർശനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രേരണയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ 3 അശ്വമേധ യജ്ഞങ്ങൾ ഉചിതമായി നിർവഹിച്ചു. അപ്രകാരം അദ്ദേഹത്തിന്റെ പാവനമായ യശസ് ഇത്തരം 100 യജ്ഞങ്ങൾ നടത്തി ഇന്ദ്രന്റെ എന്ന പോലെ സർവ്വദിക്കുകളിലും വ്യാപിച്ചു. അപ്പോ ഈ രാജ്യം കിട്ടിക്കഴിഞ്ഞ ശേഷം യുധിഷ്ഠിര മഹാരാജാവിനോട് ഭഗവാൻ നിർദ്ദേശിച്ചു 3 അശ്വമേധ യജ്ഞം ആചരിക്കാൻ, അല്ലെ? അങ്ങനെ 3 അശ്വമേധ യാഗം ആര് നിർവഹിച്ചു പറയുന്നു ഇവിടെ? യുധിഷ്ഠിര മഹാരാജാവ് നിർവഹിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ പാവനമായ യശസ്, അദ്ദേഹം എന്താണ് അത്രയും പുണ്യാത്മാവാണല്ലോ. അജാത ശത്രു എന്ന് നേരത്തെ ഉള്ള ശ്ലോകത്തിൽ പറഞ്ഞു. ഒരാളോടും ശത്രുത വെച്ച് പുലർത്താത്ത ആളാണ് യുധിഷ്ഠിരൻ. എല്ലാവരോടും മൈത്രി ഭാവത്തില് സ്നേഹത്തിൽ പെരുമാറി വളരെ എന്താ പറയാ നല്ലൊരു രാജാവായിരുന്നു യുധിഷ്ഠിരൻ. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ യശസ് ഇത്തരം 100 യജ്ഞങ്ങൾ നടത്തി ഇന്ദ്രന്റെ എന്ന പോലെ സർവ്വദിക്കുകളിലും വ്യാപിച്ചു. അപ്പോ 100 അശ്വമേധം നടത്തിയ ഒരാൾക്കാണ് ഇന്ദ്രന്റെ പദവി യോജിച്ചിട്ടുള്ളത്. അതായത് ഒരു ദേവേന്ദ്രനാകാനുള്ള ഒരു നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 100 അശ്വമേധങ്ങൾ പൂർത്തീകരിക്കുക എന്നാണ്. അതായത് ശരിയാം വിധത്തിൽ കേട്ടോ, തെറ്റായ രീതിയിലോ അല്ലെങ്കിൽ പാതി പെർഫെക്ഷനിലോ ചെയ്യുന്ന കാര്യമല്ല. 100% പെർഫെക്റ്റ് ആയിട്ട് 100 അശ്വമേധം ചെയ്യുന്ന ഒരാൾക്കാണ് ദേവേന്ദ്രന്റെ പൊസിഷൻ കിട്ടുക. അപ്പൊ അത്തരത്തില് യശസ് ആർക്ക് വർദ്ധിച്ചു എന്നാണ് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന്റെ യശസ് ഈ 3 അശ്വമേധം ചെയ്യുന്നതിലൂടെ തന്നെ സർവ്വദിക്കുകളിലും വ്യാപിച്ചു എന്നാണ് പറയുന്നത്. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മഹാരാജാവ് യുധിഷ്ഠിരനാൽ അനുഷ്ഠിക്കപ്പെട്ട അശ്വമേധ യജ്ഞത്തിന്റെ അവതാരിക പോലെ ഇവിടെ അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരനെ സ്വർഗാധിപതിയുമായി സാമ്യപ്പെടുത്തിയിരിക്കുന്നത് പ്രാധാന്യം അർഹിക്കുന്നു. ധനസമൃദ്ധിയിൽ സ്വർഗരാജൻ യുധിഷ്ഠിരനേക്കാൾ 1000 മടങ്ങ് മഹനീയനാണ്. എങ്കിൽ തന്നെയും യുധിഷ്ഠിര മഹാരാജാവിന്റെ യശസ് ഒട്ടും കുറവായിരുന്നില്ല. കാരണം എന്തെന്നാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു. ആകയാൽ ഭഗവത് കൃപയാൽ വെറും 3 അശ്വമേധ യജ്ഞങ്ങൾ മാത്രമേ അനുഷ്ഠിച്ചിട്ടുള്ളൂ എങ്കിലും 100 അശ്വമേധ യജ്ഞം അനുഷ്ഠിച്ച സ്വർഗാധിപതിയുടെ സമാന പദവിയിലാകുന്നു യുധിഷ്ഠിര രാജൻ. അപ്പോ ഇവിടെ യുധിഷ്ഠിരനെ 3 അശ്വമേധം മാത്രം ചെയ്തിട്ടുള്ള യുധിഷ്ഠിരനെ സ്വർഗാധിപതിയായ ദേവേന്ദ്രനോടാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? യുധിഷ്ഠിരൻ ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. അദ്ദേഹം ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ യശസ് അത്രയും, അതായത് എല്ലാ സമ്പത്ത് കൊണ്ട് ആരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്? സ്വർഗാധിപതിയായിട്ടുള്ള ദേവേന്ദ്രനാണ്, അല്ലെ? പക്ഷെ ഭക്തി കൊണ്ട്, ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ട് ഈ 3 അശ്വമേധം നടത്തിയത് കൊണ്ട് തന്നെ യുധിഷ്ഠിരന്റെ യശസ് ലോകമെങ്ങും വ്യാപിച്ചു എന്നാണ് പറയുന്നത്, അല്ലെ? അതിന് അദ്ദേഹം യോഗ്യനായത് ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ടാണ് അങ്ങനെ ഒരു കമ്പാരിസൺ വന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ ഭഗവത് കൃപയാൽ വെറും 3 അശ്വമേധ യജ്ഞങ്ങൾ മാത്രമേ അനുഷ്ഠിച്ചിട്ടുള്ളൂ എങ്കിലും 100 അശ്വമേധം അനുഷ്ഠിച്ച സ്വർഗാധിപതിയുടെ സമാന പദവിയിലാകുന്നു യുധിഷ്ഠിരരാജൻ. ഭഗവത് ഭക്തന്റെ വിശേഷ അധികാരമാണത്. ഭഗവാൻ ഏവരോടും സമാനനാണ്. എന്നാൽ ഭഗവത് ഭക്തൻ സർവശ്രേഷ്ഠനുമായി നിരന്തര സമ്പർക്കത്തിലായതിനാൽ അദ്ദേഹം അതിവേഗമായി വാഴ്ത്തപ്പെടുന്നു. സൂര്യരശ്മികൾ എല്ലായിടവും തുല്യമായി വ്യാപിക്കുന്നുവെങ്കിൽ തന്നെയും സദാ അന്ധകാരം നിറഞ്ഞ പ്രദേശങ്ങളും കാണപ്പെടുന്നു. ഇതിന് ഹേതു സൂര്യദേവനല്ല, എന്നാൽ സ്വീകാര്യക്ഷമതയെ ആശ്രയിച്ചാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അതുപോലെ എപ്പോഴും ഏവർക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്ന ഭഗവത് കൃപ 100% ശുദ്ധഭക്തരായുള്ളവർക്ക് പരിപൂരിതമായി ലഭിക്കുന്നു. അപ്പോ സൂര്യദേവന്റെ രശ്മികൾ കിട്ടുന്നത് പോലെ ഭഗവാന്റെ കരുണ കൂടുതലായിട്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് കിട്ടുന്നത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ഭഗവാൻ എല്ലാവർക്കും ഒരുപോലെയാണ്. എനിക്ക് ആരോടും നമ്മെ ദേശോസ്തിന പ്രിയ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അല്ലെ? എനിക്ക് ആരോടും പ്രിയോ ഇല്ല അപ്രിയോ ഇല്ല, പക്ഷെ എന്റെ ഭക്തന്മാരോട് എനിക്കൊരു പ്രത്യേക മമതയുണ്ടെന്ന് ഭഗവാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്
ഭഗവത്ഗീതയിലെ 9-ാമത്തെ അധ്യായത്തിൽ ഇല്ലേ. അപ്പൊ ഇവിടെ അതിനെ ഉപമിച്ചിരിക്കുന്നത് സൂര്യദേവൻ ആരോടും സ്പെഷ്യൽ ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല അല്ലെ. പക്ഷെ എന്താണ്, വളരെ ഇരുട്ട് പിടിച്ച സ്ഥലങ്ങളും ഉണ്ട്. ഒരിക്കലും സൂര്യൻ എത്താത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. സൂര്യൻ ഉദിക്കാത്ത സ്ഥലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഭയങ്കര എന്താ പറയാ നിബിഡമായ വനം ഒക്കെ ആയിരിക്കും. അവിടെ ഒട്ടും സൂര്യരശ്മികൾ അകത്തേക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ആ അന്ധകാരം അവിടെ ഉള്ളത് കൊണ്ടാണ്. ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണുള്ളടത്ത് സൂര്യന്റെ പ്രകാശം അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രം. പക്ഷെ അതല്ലാത്തടത്ത് എന്താണ്, സൂര്യദേവനെ കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ സൂര്യപ്രകാശം ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെയാണ് ഭഗവാന് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം കൂടുതലായിട്ട് കിട്ടും. അതുകൊണ്ട് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ 3 അശ്വമേധം ചെയ്തതേ ഉള്ളൂ എങ്കിലും 100 അശ്വമേധം ചെയ്ത സ്വർഗാധിപതി ദേവേന്ദ്രനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ്ച ശൈന്യേയോധവ സംയുതഃ ദ്വൈവായനാദിഭിർവിപ്രൈഃ പൂജിതൈഃ പ്രതിപൂജിതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ആമന്ത്ര്യ പാണ്ഡുപുത്രാംശ്ച ശൈന്യയോധവ സംയുതഃ ദ്വൈപായനാദിഭിർവിപ്രൈഃ പൂജിതൈഃ പ്രതിപൂജിതഃ. ഹരേ കൃഷ്ണ. ആ മന്ത്രിയ ക്ഷണിച്ചിട്ട് പാണ്ഡുവിന്റെ എല്ലാ പുത്രന്മാരും ശൈനേയ സാത്യകി ഉദ്ധവർ സംയുതഃ സമേതനായി ദ്വൈപായന ആദിഭിഹി വേദവ്യാസനെ പോലുള്ള ഋഷിമാരാൽ വിപ്രൈഹി ബ്രാഹ്മണരാൽ പൂജിതൈഹി പൂജിക്കപ്പെട്ട ശേഷം പ്രതിപൂജിതഃ ഭഗവാനും സമമായി പ്രതികരിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം ഭഗവാൻ ശ്രീകൃഷ്ണൻ പുറപ്പെടാനൊരുങ്ങി. ശ്രീല വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ബ്രാഹ്മണരാൽ പൂജിക്കപ്പെട്ട ശേഷം അദ്ദേഹം പാണ്ഡുപുത്രരെ സ്വീകരിച്ചു. ഭഗവാനും പ്രണാമങ്ങൾ തിരികെ അർപ്പിച്ചു. അപ്പൊ അവിടെ സിറ്റുവേഷൻ അല്ലെ, എല്ലാ യജ്ഞങ്ങളൊക്കെ കഴിഞ്ഞു. അശ്വമേധയാഗം 3 അശ്വമേധയാഗം കഴിഞ്ഞു. ഈ കാലം അത്രയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ പാണ്ഡവരോടൊപ്പമാണ് കഴിയുന്നത്. അതായത് ദ്വാരകയിലേക്ക് തിരിച്ചു പോയിട്ടില്ല. ഭഗവാൻ എപ്പോഴാ വന്നത്, യുദ്ധം തുടങ്ങിയപ്പോ വന്നതാണ് അല്ലെ. യുദ്ധം തുടങ്ങി, യുദ്ധം അവസാനിച്ച് ഇവരൊക്കെ മരിച്ചുപോയവർക്കൊക്കെ വേണ്ടി ഉദകക്രിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് യുധിഷ്ഠിര രാജാവ് 3 അശ്വമേധയാഗങ്ങൾ അനുഷ്ഠിച്ചു. ഇതുവരെയും ഭഗവാൻ ദ്വാരകയിൽ തിരിച്ചു പോകാതെ യുധിഷ്ഠിരന്റെ കൂടെ കൊട്ടാരത്തില്, പാണ്ഡവരുടെ കൊട്ടാരത്തിൽ തന്നെ തങ്ങാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാൻ ഇനി തിരിച്ച് ദ്വാരകയ്ക്ക് പോകാൻ പുറപ്പെടാൻ ഒരുങ്ങി. അപ്പോ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ബ്രാഹ്മണരാൽ പൂജിക്കപ്പെട്ടു. ആരെയാണ് പൂജിക്കുന്നത്, ഭഗവാനെയാണ് പൂജിക്കുന്നത് അല്ലെ. ബ്രാഹ്മണരാൽ പൂജിക്കപ്പെട്ട ശേഷം അദ്ദേഹം പാണ്ഡുപുത്രരെ സ്വീകരിച്ചു. അപ്പൊ പാണ്ഡവന്മാരും ഭഗവാനെ പൂജിച്ചു. അത് കഴിഞ്ഞ് ഭഗവാനും പ്രണാമങ്ങൾ തിരികെ അർപ്പിച്ചു. അതായത് ഭഗവാൻ ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് കാണുന്നത് ആരെ, യുധിഷ്ഠിരനൊക്കെ അല്ലെ. അർജുനന്റെ ഒരു പ്രായമാണ് ഭഗവാൻ. അപ്പൊ അർജുനന്റെ ജ്യേഷ്ഠ സഹോദരന്മാരായിട്ടുള്ള ഭീമനും അതുപോലെ യുധിഷ്ഠിരനും ഒക്കെ ഭഗവാനേക്കാൾ എൽഡേഴ്സ് ആണ്. അപ്പൊ അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യും. അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എന്താണ്, ഞാൻ എല്ലാം ആചരിച്ചത് മറ്റുള്ളവർ എന്നെ അനുകരിക്കും എന്നതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട് അല്ലെ. ഏത് ശ്ലോകാണത് മറന്നുകഴിഞ്ഞു. യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ അല്ലെ. ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ ആചരിക്കുന്നതൊക്കെ മറ്റുള്ളവരെ അനുകരിക്കും എന്ന്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനെ എല്ലാവരും പൂജിച്ചു, ഭഗവാൻ തിരിച്ചും പ്രണാമങ്ങൾ അർപ്പിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. പ്രണാമങ്ങൾ തിരികെ അർപ്പിച്ചു എന്ന് പറയുന്നു. അപ്പൊ പോകാനുള്ള ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഭഗവാൻ തിരിച്ചു പോവാൻ തുടങ്ങാണ് അവിടെ. അർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രത്യക്ഷത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ക്ഷത്രിയനാകിയാൽ ബ്രാഹ്മണരാൽ പൂജിക്കപ്പെടേണ്ടതായിട്ടില്ല. എന്നാൽ ശ്രീല വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള അവിടെ കൂടിയിരുന്ന ബ്രാഹ്മണരെല്ലാവരും അദ്ദേഹത്തെ പരമ ദിവ്യോത്തമ പുരുഷനായി അറിയുന്നു. ആകയാൽ അവർ ഭഗവാനെ ആരാധിച്ചു. ഒരു ക്ഷത്രിയൻ ബ്രാഹ്മണ കൽപ്പനകളെ അനുസരിക്കണം എന്ന സാമൂഹ്യ വ്യവസ്ഥ ഉള്ളതിനാൽ ഭഗവാനും അവരെ തിരിച്ചു പ്രണമിച്ചു. ഉത്തരവാദിത്തപ്പെട്ട എല്ലായിടങ്ങളിൽ നിന്നും ഭഗവത് ഉചിതമായ ആദരവ് സദാ ശ്രീകൃഷ്ണ ഭഗവാൻ ലഭിച്ചിരുന്നുവെങ്കിലും
സമൂഹത്തിലെ 4 വർണ്ണങ്ങൾക്കിടയിലുള്ള ആചാര്യ മര്യാദകളിൽ നിന്നും ഭഗവാൻ ഒരിക്കലും വ്യതിചലിച്ചിരുന്നില്ല. ഭാവിയിൽ സർവ്വജനങ്ങളും ഭഗവാനെ പിന്തുടരാനായി ഈ എല്ലാവിധ സാമൂഹ്യ ആചാരങ്ങളെയും ഭഗവാൻ മനഃപൂർവ്വം ആചരിച്ചിരുന്നു. അപ്പൊ ആ ഒരു ശ്ലോകത്തിൽ പറഞ്ഞ അതേ മീനിങ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ക്ഷത്രിയ കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത് അല്ലെ. ക്ഷത്രിയനായിട്ട് വസുദേവൻ എന്ന് പറയുന്നത് ക്ഷത്രിയനായിട്ടുള്ള ഒരു രാജാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രാഹ്മണരാൽ പൂജിക്കപ്പെടേണ്ടവരല്ല ക്ഷത്രിയർ എന്നാണ് പറയുന്നത്. പക്ഷേ വ്യാസദേവൻ ഉൾപ്പെടെയുള്ള ബ്രാഹ്മണരെല്ലാവരും ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവര് ഭഗവാനെ ആരാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ആരാധിക്കപ്പെടുമ്പോഴും ഭഗവാൻ ആ ഒരു ഇവിടെ ജനിച്ചിരിക്കുന്ന ആ ഒരു ആചാര്യ മര്യാദ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അദ്ദേഹം തിരിച്ചവരെ പ്രണമിച്ചു എന്ന് അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ പറഞ്ഞിരുന്നു. അതായത് ബ്രാഹ്മണരാൽ ആരാധിക്കപ്പെടേണ്ടവരല്ല ക്ഷത്രിയൻ, എങ്കിലും ഭഗവാൻ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം അവരെ ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്ന അവരെ തിരിച്ചും എങ്ങനെയാണോ ഒരു ക്ഷത്രിയൻ ബ്രാഹ്മണനെ വന്ദിക്കേണ്ടത് അതിൻ പ്രകാരം അദ്ദേഹം അവരെയും വന്ദിച്ചു, പ്രണാമങ്ങൾ അർപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നും ഭഗവാൻ അത്തരത്തിലുള്ള ആചാര മര്യാദകൾ എപ്പോഴും പാലിച്ചിരുന്നു. കാരണം ഭഗവാനെ നമ്മളൊക്കെ പിന്തുടരും അല്ലെ. ഭഗവാൻ അങ്ങനെ ചെയ്തില്ല ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയും ഭഗവാൻ ചെയ്തില്ലല്ലോ, പിന്നെ നമ്മൾ എന്തിനാ ചെയ്യുന്നതെന്ന് അല്ലെ. അതുകൊണ്ട് ആചാര്യ മര്യാദകളിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും വ്യതിചരിച്ചിരുന്നില്ല എന്ന് ഇവിടെയും പറയുന്നു. ഭാവിയിൽ സർവ്വജനങ്ങളും ഭഗവാനെ പിന്തുടരാനായി എല്ലാവിധ സാമൂഹ്യ ആചാരങ്ങളെയും ഭഗവാൻ മനഃപൂർവ്വം ആചരിച്ചിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि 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 बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण।